മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു എന്ന നോവലിൻ്റെ തുടർച്ച. പണവും പ്രശസ്തിയുമുള്ളവരുടെ പേര് അത് രണ്ടും ഇല്ലാത്ത പാവപ്പെട്ടവർ ഉപയോഗിക്കും. അത് നാട്ടുനടപ്പാണ്. പണക്കാരുടെയോ പ്രശസ്തിയുള്ളവരുടെയോ പേര് അതില്ലാത്തവർ ഉപയോഗിച്ചുകൂടെന്ന് നിയമമൊന്നുമില്ല. അങ്ങനെയെങ്കിലും ഐശ്വര്യവും യശസ്സും ഉണ്ടായെങ്കിലോ? കുഞ്ഞുപാത്തുമ്മക്ക് അത് ശരിയായി തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ അവൾ ലോകത്തിലെ ഏക കുഞ്ഞുപാത്തുമ്മയാണ്. അവളുടെ ബാപ്പ ലോകത്തിലെ ഏക വട്ടനടിമയാണ്. അവളുടെ ഉമ്മ ലോകത്തിലെ ഏക കുഞ്ഞാത്താച്ചിമ്മയാണ്. അവളുടെ ഉപ്പുപ്പ ലോകത്തിലെ ഏക ആനമക്കാരാണ്. സംഗതി ഈ വിധി മിരിക്കെ കുഞ്ഞുപാത്തുമ്മ ഇതൊന്നും അങ്ങ് ക്ഷമിക്കാൻ പോകുന്നില്ല. അവൾ വിവരം മറ്റുള്ള പെണ്ണുങ്ങൾ കേൾക്കെ ഉമ്മയോട് പറഞ്ഞു. എന്നു തന്നെയുമല്ല, ദേഷ്യത്തോടെ സങ്കടത്തോടെ ചോദിക്കുകയും ചെയ്തു, നമ്മുടെ പേരെന്തിനാ അവരൊക്കെ എടുക്കണത്? ഉമ്മ ചിരിച്ചു. മറ്റുള്ള പെണ്ണുങ്ങൾക്കെന്താണ് തോന്നിയതെന്ന് കുഞ്ഞുപാത്തുമ്മക്ക് അറിഞ്ഞൂടാ. ഉമ്മ പറഞ്ഞു, കെട്ടിക്കാൻ പോണ പെണ്ണാ, സോയിക്കണ് കേട്ടോ. എന്നിട്ട് ഉമ്മ നോക്ക് എന്ന് പറഞ്ഞു അവളുടെ കവിളിലെ കറുത്ത മറുക് തൊട്ടു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, 4ഉം 5ഉം വയസ്സായ നുണുങ്ങ് പീക്കിരി കുഞ്ഞുപാത്തുമ്മമാർക്ക് ഒന്നിനെങ്കിലും കവിളിൽ കറുത്ത മറുകുള്ളതായി കേട്ടിട്ടില്ല. ഉമ്മ മറ്റു പെണ്ണുങ്ങളോട് ചോദിക്കുകയും അവർ ഇല്ലെന്ന് പറയുകയും ചെയ്തു. എന്താ കറുത്ത മറുകില്ലാത്തത്? ഉമ്മ ചോദിച്ചു. അയിൻ്റെ നിറം എന്താ? കറുത്ത മറുകിൻ്റെ നിറം കറുപ്പാണല്ലോ, കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. കറുത്തത്? ഉമ്മ ചോദിച്ചു. നിൻ്റെ ഉപ്പാടെ ആനൻ്റെ നിറം എന്താണെന്ന് കുഞ്ഞുപാത്തുമ്മ കണ്ടിട്ടില്ലെങ്കിലും ഓർത്തു നോക്കി. സാധാരണ ആനയുടെ നിറം കറുപ്പാണ്, അവൾ പറഞ്ഞു. കറുത്തത്? ഉമ്മ ചോദിച്ചു. നിൻ്റെ നിറം എന്താ? കുഞ്ഞുപാത്തുമ്മ നല്ലവണ്ണം വെളുത്തതാണല്ലോ, അവൾ പറഞ്ഞു. വെളുത്തത്? ഉമ്മ ചോദിച്ചു. വെളുത്ത നിൻ്റെ കവിളമ്മല് കറുത്ത മറുകുണ്ടോ എന്താ? കുഞ്ഞുപാത്തുമ്മക്ക് സംഗതിയുടെ ഗൗരവം മനസ്സിലായി. പഴയ പ്രതാപം, ഐശ്വര്യം, ചരിത്രത്തിൻ്റെ തിളക്കം, സർവ്വരഹസ്യങ്ങളും വ്യക്തമായി തുറന്നു കിടക്കുന്നു. അവൾക്ക് സന്തോഷവും അഭിമാനവും തോന്നി. കിരീടവും ചെങ്കോലും സിംഹാസനവും മഹാസാമ്രാജ്യങ്ങളും ഉണ്ടായിരുന്നു എന്ന മട്ടിലാണ് അവൾ പറഞ്ഞു. എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു. ഉമ്മ മെതിയടി തൊട്ടുകൊണ്ട് പറഞ്ഞു. വലിയ ഒരു കൊമ്പനാന,